എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുമോ? അവിടെ വച്ചിട്ടുണ്ട്, എടുത്തു കഴിക്ക. അപ്പൊ ഇന്ന് അമ്മയുടെ കൈ കൊണ്ട് എനിക്ക് വാരി തരില്ലേ? സാരമില്ല, ആ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ. എന്നാലും അമ്മയുടെ കൈ കൊണ്ട് തരാതെ അതിന് സ്വാദുണ്ടാകുന്ന എങ്ങനെ? ചില സമയത്ത് എന്നെ സ്വന്തം മോനെ പോലെയാ കാണുന്നത്, ചില സമയത്ത് ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യും. മോനെ പോലെയല്ല, മോനായി തന്നെയാ ഞാൻ കാണുന്നേ. അല്ലാന്ന് നീ പല പ്രാവശ്യം പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിക്കാനായി ശ്രമിച്ചു. എനിക്കിഷ്ടമില്ലായിരുന്നിട്ട് കൂടി മനസ്സിനെ അത് പഠിപ്പിക്കാനും ശ്രമിച്ചു. എപ്പോഴും സ്വയം പറയുമായിരുന്നു, നീ എന്റെ മോനല്ല, മോനെ പോലെയാണെന്ന്. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ വിശ്വസിക്കില്ല, നീയോ ഈ വീട്ടിലുള്ളവരുമായി തീർച്ചയായും ഒരു ബന്ധമുണ്ട്. എന്തോ ഒന്ന്, എന്തോ ഒരു ഉദ്ദേശത്തോടെയാ നീ ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ? ശരിയല്ലേ? നിനക്ക് പകരം വീട്ടാനാണ് ഉള്ളതെങ്കിൽ നീ അത് ചെയ്തിരിക്കണം. അതിലൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഒരു കാര്യം, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാം ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന്. അത് നല്ലതായാലും ചീത്തയായാലും നിന്റെ പകയുടെ അഗ്നിയിലേക്ക് കാവ്യക്കൂടി വലിച്ചടിക്കുന്ന എന്തിനാ? അതൊട്ടും ശരിയല്ല. പകരം വീട്ടാനായി നീ കാവ്യ വിവാഹം കഴിക്കൂ, അപ്പൊ പിന്നെ നീ ചെയ്യുന്നതിലും അവര് ചെയ്യുന്നതിലും എന്ത് വ്യത്യാസം ഉള്ളത്? നോക്കുമോനെ, കാവ്യ വളരെ നല്ല കുട്ടിയാ, പാവ നിഷ്കളങ്കയാ. അവൾ അവളുടെ വീട്ടുകാരെ പോലെയല്ല. ചെയ്യാത്ത തെറ്റിന് അവളെ ശിക്ഷിക്കുന്നത് പാപമാണ് മോനെ. ഞാൻ ഇറങ്ങ. കല്യാണത്തിനായി തയ്യാറായിക്കോളൂ കൃഷ്ണ, കാവ്യയുമായി. എന്ന് ഞാൻ സാറിനോട് എങ്ങനെ പറയും? കൃഷ്ണ വാ, ഇരിക്കേ. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ഞാൻ പറയാമെന്ന് എന്താന്ന് വെച്ചാ, നീ കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറയണം. അത് അതിന്റെ കാരണം എന്താണെന്ന് എന്നോട് പറയാമോ? നമ്മൾ തമ്മിൽ ഒരു കാര്യത്തിലും ചേർച്ചയില്ല, എല്ലാം മിസ്മാച്ചാ. നിന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. ശരി, അതാണോ? അതത്ര നിസ്സാരമാണോ? എല്ലാവർക്കും എല്ലാം വ്യക്തമാണല്ലോ. നീ ഒരു ഡോക്ടറാ, ഞാൻ ഇവിടുത്തെ സാധാരണ ബോഡി ഗാർഡ്. നിന്റെ വിദ്യാഭ്യാസം, സമ്പത്ത്, കുടുംബ പാരമ്പര്യം എനിക്കോ? ഒന്നുമില്ല. ഞാൻ കുട്ടിക്കാലം മുതലേ ആളുകളുടെ കൈയും കാലും അടിച്ചൊടിച്ച് ആരെ സ്നേഹിക്കാതെ വളർന്നത്. ഞാൻ ഇവിടെ ചില ഉദ്ദേശങ്ങളോടെയാ വന്നത്. ഈ വീടിന്റെ നാശം. ഇനിയും നീ എന്നെ സാറെന്ന് വിളിക്കുകയാണെങ്കിലുണ്ടല്ലോ. ഞാൻ എന്റെ ഈ പൊന്നുമോള് കുഞ്ഞായിരുന്നപ്പോ ഇങ്ങനെ ചെവിക്ക് കിഴക്കുമായിരുന്നു. നിന്നെ അതുപോലെ തന്നെ ചെയ്യേണ്ടി വരും. ചെവിക്കൊക്കെ നമുക്ക് പിന്നെ പിടിക്കാം. ആദ്യം നീ ദക്ഷിണ വാങ്ങിയിട്ടത് കൊടുക്ക്. എന്താ, കുഴപ്പമില്ല. നീ ഇപ്പോ ഇതായിരിക്കുമല്ലേ നോക്കുന്നത്? വിക്രാന്ത് സാറിനെ സേവിക്കാനാ വന്നത്. എന്റെ ജോലിക്ക് പകരമായി ഇപ്പൊ കിട്ടുന്ന എന്നെ ധാരാളമാ.
പക്ഷെ നിന്നെ കാഫി എനിക്ക് നിന്റെ ജീവിതം കൂടി അപകടത്തിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറ. നിനക്ക് പറയാനുള്ളതൊക്കെ കഴിഞ്ഞു കൃഷ്ണ. നീ ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയാം. നീ ഇപ്പൊ എന്താണ് പറഞ്ഞ് സ്ഥാപിക്കാൻ പോകുന്നതെന്നും എനിക്കറിയാം. മറന്നുപോയോ ഞാനെന്ന് ആദ്യം കണ്ടപ്പോ എന്താ പറഞ്ഞേന്ന്? പുറമേ നിന്റെ സ്വഭാവം റഫാ, എന്നാ നിന്റെ മനസ്സോ ഒരു പൂ പോലെ മൃദുലം. റൈറ്റ്? യുനോ കൃഷ്ണ, ഈ ഞാനേ എന്റെ മനസ്സ് പറയുന്നതേ കേക്കൂ. മനസ്സ് എന്താണോ പറയുന്നത് അത് മാത്രമേ ഞാൻ അനുസരിക്കൂ. എന്നാൽ എന്റെ മനസ്സ് ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല നീ മോശമാണെന്ന്. കൃഷ്ണ, നീ വെറുതെ എന്തിനാ എന്റെ മുമ്പിൽ ഇങ്ങനെ മോശക്കാരനാവാൻ ശ്രമിക്കുന്നത്? കൃഷ്ണ, ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യനാ നീ. നീ എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുന്നേ. പിന്നെ നിന്റെ ആഗ്രഹം എന്നെ വേണ്ടെന്നാണെങ്കിൽ, എന്നെ നീ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അതിലെനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. നീ തന്നെ പോയി ധൈര്യമായി എൻ്റെ പപ്പയോട് പറഞ്ഞോളൂ എനിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ല. കാരണം കൃഷ്ണ, ഇത് ലൈഫ് നിന്റേതാ. നിന്റെ ലൈഫ് നീ ആരോടൊപ്പം ജീവിക്കണമെന്ന് നീ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കൃഷ്ണ, നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെങ്കിൽ പോയി പപ്പയോട് സമ്മതമല്ല എന്ന് പറഞ്ഞോളൂ. കാരണം എനിക്കത് പറയാനാവില്ല. ഞാൻ എന്താ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക. ഞാൻ ഒരിക്കലും നിനക്ക് ചേർന്ന ആളല്ല. നീ ചെന്ന് പറയ് ഇതുപോലെ ഒരാളെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കൃഷ്ണ. പിന്നെ ഇത് മുടക്കുന്ന കാര്യം ഞാൻ പറയണമെന്ന് നീ നിർബന്ധം പിടിക്കുന്ന എന്തിനാ? അത് നിനക്ക് തന്നെ ചെയ്തൂടെ. എന്നോട് മറ്റൊന്നും തോന്നണ്ട. ഐ എം സോറി കൃഷ്ണ, എനിക്കിതിന് കഴിയില്ല. അങ്കിൾ, എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ കളിയിൽ വിജയിച്ചേ പറ്റൂ, പക്ഷെ കാവ്യ ചതിക്കാനും എനിക്കാവുന്നില്ല. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവിടെ എന്തായി സംഭവിച്ചത്? എടുത്ത തീരുമാനങ്ങളെ കുറിച്ച് നിനക്ക് വീണ്ടും ചിന്തിക്കേണ്ടി വന്നു. അങ്കിൾ, പുതിയൊരു ബന്ധം ഉണ്ടാവുകയല്ലേ, അതുകൊണ്ട് മുൻപെടുത്ത തീരുമാനങ്ങളെ കുറിച്ച് ഒന്നുകൂടി ചിന്തിച്ചേ പറ്റൂ. ഇന്ന് എനിക്ക് എൻ്റെ അമ്മയോട് സംസാരിക്കാനായില്ല. പിന്നെ കാവ്യ, അവൾ എന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അവളുടെ ആത്മാർത്ഥതയെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ. നീ പറയുന്നതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് നീ ഒരു വിധത്തിലും കാവ്യ വേദനിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ശരിയല്ലേ മോനെ, ഒരാളെ ഒഴുക്കിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ നമ്മളും അവരോടൊപ്പം ആ ഒഴുക്കിൽ ഇറങ്ങേണ്ടി വരും. ഈ കൃഷ്ണ ഇതാരോടാ സംസാരിക്കുന്നേ? അതാരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. നോക്കൂ മോനെ, വിക്രാന്ത്, സുധീർ, പിന്നെ സമീറ, ഇവരാണ് നിന്റെ ശത്രുക്കൾ. നിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അവർക്കവരുടെ ശിക്ഷ നൽകുകയാണ്. പിന്നെ അവർ ചെയ്ത പാപങ്ങളിലൊന്നും കാവ്യയ്ക്ക് ഒരു പങ്കുമില്ല. അതുകൊണ്ട് അവളെ രക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. നീ അവളോടൊപ്പം നിന്നാൽ നിനക്ക് അവളെ രക്ഷിക്കാമല്ലോ മോനെ. അതായത് മോനെ, നീ ആ പാർട്ടിയിൽ വെച്ച് രക്ഷിച്ചതുപോലെ കാവ്യ അമ്മയില്ലാതെ വളർന്ന ഒരു പാവം കുട്ടിയാണ് മോനെ. അതുകൊണ്ട് ഇനി അവളുടെ ജീവിതത്തിൽ നീ ഒരിക്കലും ഒരു ദുഃഖം ഉണ്ടാക്കരുത്. അങ്കിൾ പറഞ്ഞു ശരിയാ. എല്ലാ തവണത്തെ പോലെ ഇപ്പോ അങ്കിൾ എനിക്ക് നേർവഴി കാണിച്ചു തന്നു. പിന്നെ വിളിക്കാം അങ്കിൾ. അങ്കിൾ കാണിച്ചു തന്ന മാർഗം തന്നെയാ ഇനി എന്നെ വിജയത്തിലെത്തിക്കാൻ പോകുന്നത്. ഇനി ഞാൻ എല്ലാ പ്രതികാരവും കാവ്യയുമായുള്ള വിവാഹം കഴിഞ്ഞിട്ടാകും ചെയ്യുക. ആരോ ഉണ്ട് കെ കൃഷ്ണയെ സഹായിക്കാനായി. ആരായിരിക്കും അവന് വഴികാട്ടിയായിട്ടുള്ളത്? Thank you.
ഓം കാളികായേ നമോ നമഃ. അപ്പൊ ഞാൻ കരുതിയതൊന്നും തെറ്റല്ലായിരുന്നു. ഈ ഒരു രഹസ്യത്തിന് വേണ്ടിയായിരുന്നു ഞാൻ ഇത്രയും കാലം അന്വേഷിച്ചു കൊണ്ടിരുന്നത്. എന്റെ ചിന്തകളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഇനി ഞാൻ കാണിച്ചു തരാം കൃഷ്ണ, കാവ്യമായുള്ള നിന്റെ കല്യാണം നടക്കുന്നത് എങ്ങനെയെന്ന്. വാവ്, ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ ചമ്മേ, അല്ലേ പാപ്പ? ഓ ഗോഡ്, ഇതിൽ ഏതാ നല്ലത്? അച്ഛൻ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേ, ഇതിൽ ഏതാ എനിക്ക് ഫിറ്റ് ആവുന്നേ? എന്റെ നാവിൽ നിന്ന് നോയൻ നാവും വരിക. നിനക്ക് ഇതിന്റെ ഒന്നും ആവശ്യം വരികയില്ല കവിയെ. ഞാൻ ആ കൃഷ്ണനെ നിന്നെ വിവാഹം കഴിക്കാൻ അനുവദിക്കില്ല. വരൂ കൃഷ്ണ. കൃഷ്ണ, എനിക്കറിയാം തീരുമാനമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്ന്. എല്ലാത്തിനും കൂടി ഒരു ദിവസമാണ് കിട്ടിയിരിക്കുന്നേ. നീ എതിരൊന്നും പറയായിരുന്നു എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഞാനിത് പറയാൻ കാരണം നിനക്കും ചില സ്വപ്നങ്ങളൊക്കെ കാണില്ലേ നിന്റെ കല്യാണത്തെ പറ്റി. സർ, സ്വപ്നം കാണാൻ പറഞ്ഞിട്ടുള്ളത് വീടും കുടുംബമൊക്കെ ഉള്ളവർക്കാ. എനിക്കങ്ങനെ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. കൃഷ്ണ, ആരും ഇല്ലാന്നൊന്നും പറയണ്ട. ഇനി മുതൽ ഈ കുടുംബം നിന്റെയും കൂടി കുടുംബമാ. ഈ സാറെന്നുള്ള വിളിയൊന്ന് ഒഴിവാക്കിക്കൂടെ? സാറത്, അതെന്താന്ന് വെച്ചാൽ കുറെ നാളായുള്ള ശീലമല്ലേ, മാറാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. അത് മതി കവ്യ, കൃഷ്ണയ്ക്കുള്ളത് അതിലുണ്ട്. ശരി. ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാ. എന്താ, കൊള്ളാവോ? സാറിന് ഇഷ്ടപ്പെട്ടാ നന്നായിരിക്കും സർ. വീണ്ടും സാറോ? ഇനിയും നീ എന്നെ സാറെന്ന് വിളിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഞാൻ എന്റെ ഈ പൊന്നുമോള് കുഞ്ഞായിരുന്നപ്പോ ഇങ്ങനെ ചെവിക്ക് കിഴക്കുമായിരുന്നു. നിന്നെ അതുപോലെ തന്നെ ചെയ്യേണ്ടി വരും മോനെ. ചെവിക്കൊക്കെ നമുക്ക് പിന്നെ പിടിക്കാം. ആദ്യം നീ ദക്ഷിണ വാങ്ങിയിട്ടത് കൊടുക്ക. കൃഷ്ണ, വിവാഹ വസ്ത്രം തരുമ്പോ ദക്ഷിണ കൊടുത്തല്ലേ വാങ്ങേണ്ടത്? ഒരു നല്ല കാര്യത്തിനല്ലേ നീ എന്തെങ്കിലും ദക്ഷിണ കൊടുത്തേ പറ്റൂ. നിന്റെ കയ്യിൽ എത്രയാ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുത്താ മതി. 50ഓ 100ഓ എത്രയായാലും. സാധാരണ ആളുകൾ സ്വർണമൊക്കെയാണ് നൽകാറ്. ഞങ്ങൾ അതൊന്നും ഇപ്പൊ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. എന്താ അമ്മ പറയുന്നേ? കുഴപ്പമില്ല, പോകെ പോകെ എല്ലാം ശരിയാവും. നീ ഇപ്പോ ഇതായിരിക്കുമല്ലേ നോക്കുന്നത്? വിക്രാന്ത്, നീ ഞാൻ പറഞ്ഞതെല്ലാം വെറും നിസ്സാരമായി കണ്ടില്ലേ? പക്ഷെ ഇന്ന് ചില സത്യങ്ങൾ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അത് നീ അറിഞ്ഞാൽ പിന്നെ ഇവൻ നിന്റെ മുന്നിൽ നിൽക്കില്ല. ഇന്ന് നിനക്ക് മനസ്സിലാകും ഈ കൃഷ്ണ ഇത്രയും കാലം നമ്മളെയെല്ലാം ചതിക്കുകയായിരുന്നു എന്ന്. ഇതൊന്ന് തുറന്നു നോക്ക്. ഇതിൽ എന്താണ് കൃഷ്ണ? അവനോട് എന്തിനാ ചോദിക്കുന്നേ? സത്യം നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നേ, അത് തുറന്നു നോക്കിയാ മതിയല്ലോ. കാവ്യയുടെ വിവാഹമാണ് നാളെ. ആ തിരക്കുകൾക്കിടയ്ക്ക് ഇത്തരം കാര്യങ്ങളങ്ങ് വിട്. എന്നിട്ട് അമ്മയും
ഒരുക്കങ്ങളൊക്കെ പോയി നോക്ക്. ഒരുക്കങ്ങൾ ഞാൻ തുടങ്ങില്ല, പക്ഷെ ഞാൻ തയ്യാറായിരിക്കും. സത്യം എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരാനായി എല്ലാവരും അതറിയാൻ കാത്തിരുന്നു. എന്ത് തെളിയിക്കാനാ ഉദ്ദേശിക്കുന്നത്? ഇവന്റെ കയ്യിൽ ദക്ഷിണ വെക്കാനായി പൈസ ഇല്ലെന്നോ ദരിദ്രനാണെന്നോ? കൃഷ്ണ ഇവിടെ വന്ന അന്ന് തൊട്ടെ എനിക്ക് ഇവനെ നന്നായിട്ട് അറിയാം. ഇവനൊന്നും മറച്ചു വെച്ചിട്ടില്ല. മതിയാക്കിയതല്ല. ഇതെങ്ങനെ സംഭവിക്കാനാ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ. ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ. ഇതിൽ കൗസല്യയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഇവന് ഉറപ്പായും എന്തോ ഉദ്ദേശമുണ്ട്. വിക്രാന്ത്, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അഭിജിത്തുമായി ഈ കൃഷ്ണയ്ക്ക് എന്തോ ഒരു ബന്ധം തീർച്ചയായും ഉണ്ട്. ഇല്ലെങ്കിൽ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കൗസല്യ, സുധ, മാധവൻ ഇവരുടെ എല്ലാവരുടെയും ഫോട്ടോ ഇവൻ എന്തിനാ ഇവന്റെ പേഴ്സിൽ സൂക്ഷിക്കുന്നത്? അവർ മൂന്നുപേരുമായി ബന്ധം സൂക്ഷിക്കുന്ന ആരോ ഒരാൾ. ആദ്യം ആ കുട്ടി, ഇപ്പൊ ഇവൻ, ഈ കൃഷ്ണ. മതി അമ്മേ, മതി. എന്താണിതിൽ? ആരുടെ ഫോട്ടോ ഇതിലില്ല. ഈ വീട്ടിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കല്യാണത്തിന്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. എന്റെ മോളുടെ കല്യാണോ? അമ്മയുടെ കൊച്ചുമോളുടെ കല്യാണോ? എന്നിട്ട് അമ്മ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ അമ്മേ, ഇപ്പൊ ഇതാ വീണ്ടും പറയാ. ദയവ് ചെയ്തൊന്ന് വെറുതെ ഇരിക്കോ. കൃഷ്ണ, നീ പോയി ഒരുക്കങ്ങളൊക്കെ നോക്ക്. ചെല്ല. ഇവരുടെ കയ്യിൽ എന്റെ പേഴ്സ് എങ്ങനെ വന്നു? അതിലെ ഫോട്ടോ അതാരാ എടുത്തു മാറ്റിയത്? പപ്പ, ഈ അച്ഛമ്മ ഇപ്പൊ എന്താ പറഞ്ഞത്? ആരാ ഈ അഭിജിത്ത്? പിന്നെ കൗസല്യാന്റിയെ പറ്റി അച്ഛമ്മ എന്തിനാ പറഞ്ഞത്? ഇതെങ്ങനെ സംഭവിച്ചു? ഈ ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് അഭിജിത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ കണ്ടതാ. പിന്നെ ആ ഫോട്ടോ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? അമ്മ എന്തിനാ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞ് എന്നെ ടെൻഷനാക്കാൻ നോക്കുന്നേ? മോനെ, ഇതത്ര നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. ഞാൻ പറയുന്ന നീ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തെന്താ? കൗസല്യ, സുധ, മാധവൻ ഈ മൂന്ന് പേരുമായി ബന്ധമുള്ളവനാണ് ആ കൃഷ്ണ. പിന്നെ ഈ കൃഷ്ണ തന്നെയാണ് ആ കൃഷ്ണയും എന്ന് നീ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കേ. എന്തൊക്കെ ഈ പറയുന്നേ അമ്മേ? അതെങ്ങനെ സംഭവിക്കാനാ? ഇതാ നോക്കിയേ, ഈ ബോഡി അമ്മയുടെ മുന്നിൽ വർഷങ്ങളായുണ്ട്. പിന്നെ അമ്മ ഒരു കാര്യം മറക്കരുത്, അവനെ ഞാൻ ഒരു പ്രാവശ്യമല്ല, അവന്റെ അടുത്ത ജന്മത്തിലും ഇതേ കൈകൊണ്ട് കൊന്നതാ. ദയവ് ചെയ്ത് അമ്മ അതൊക്കെ അങ്ങ് വിട്ടേക്ക്. വീട്ടിൽ ഇത്രയും വലിയൊരു വിശേഷം നടക്കുക. കാവ്യയുടെ വിവാഹമാണ് നാളെ. ആ തിരക്കുകൾക്കിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ അങ്ങ് വിട്. എന്നിട്ട് അമ്മയും ഒരുക്കങ്ങളൊക്കെ പോയി നോക്ക്. ഒരുക്കങ്ങൾ ഞാൻ തുടങ്ങില്ല, പക്ഷെ ഞാൻ തയ്യാറായിരിക്കും.
സത്യം എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരാനായി. എല്ലാവരും അതറിയാൻ കാത്തിരുന്നു.